പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വീട് നിർമ്മിക്കണം, എളുപ്പത്തിലുള്ളതായിരിക്കണം, ലാഭകരമായിരിക്കണം, ഏതൊരാളുടെയും ആഗ്രഹമാണ്. അങ്ങനെ ലാഭത്തിൽ നിർമ്മിക്കാവുന്ന ഒരു വീടിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇൻ്റർലോക്കിൽ ബഡ്ജറ്റ് രീതിയിൽ നിർമ്മിക്കാവുന്ന വീടിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഇൻ്റർലോക്കും സാധാരണ വീടും നമ്മൾ നിർമ്മിക്കുമ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു വീടിനെ കുറിച്ചാണ് പറയുന്നത്. 1000 സ്ക്വയർ ഫീറ്റുള്ള സാധാരണ വീടും 1000 സ്ക്വയർ ഫീറ്റുള്ള ഇൻ്റർലോക്ക് ബഡ്ജറ്റ് വീടും തമ്മിലുള്ള വ്യത്യാസമാണ്. 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഇൻ്റർലോക്ക് വീടിന് നമുക്ക് ഏകദേശം 12 ലക്ഷം രൂപ ചിലവാകുന്നുണ്ട്. എന്നാൽ 1000 സ്ക്വയർ ഫീറ്റുള്ള സിമെൻറ്റ് ബ്രിക്സിൽ നിർമ്മിച്ചിരിക്കുന്ന വീടിന് ഏകദേശം 18 ലക്ഷം രൂപയ്ക്കും 15 ലക്ഷം രൂപയ്ക്കും ഇടയിൽ നമുക്ക് നിർമ്മിക്കാവുന്നതാണ്. രണ്ടിൻ്റെയും കൂടെ താരതമ്യം വെച്ച് നോക്കുമ്പോൾ ഏത് രീതിയിലായാലും ഒരു 3 ലക്ഷം രൂപ ലാഭിക്കാവുന്നതാണ്. ഇൻ്റർലോക്ക് കട്ടകൾ കൊണ്ടുള്ള ഗുണം, ഏറ്റവും ഫാസ്റ്റായിട്ട് നമുക്ക് വീട് നിർമ്മിക്കാനായിട്ട് സാധിക്കും. ലേബർ ചാർജ് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ക്യൂറിങ്ങിന് ഒരു പരിധിവരെ വെള്ളം നമുക്ക് മാക്സിമം കുറയ്ക്കുവാനായിട്ട് സാധിക്കും. പിന്നെ വീടിൻ്റെ ചൂട് വളരെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ വിപണിയിൽ നമുക്ക് 3 ടൈപ്പിലുള്ള ഇൻ്റർലോക്സുകൾ ലഭ്യമാകുന്നുണ്ട്. നേരത്തെ കണ്ടിട്ടുള്ള പോലെ കട്ടയുടെ അടിയിലായിട്ടാണ് ലോക്കുകൾ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ സൈഡിലും ലോക്കുകൾ വരുന്നുണ്ട്. അങ്ങനെയുള്ള കട്ടകൾ വിപണിയിൽ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ആളുകൾ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്, ലോക്കുകൾ കൊണ്ട് മാത്രം ഗുണകരമാകുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ ലോക്കുകൾ കൂടാതെ 2 സൈഡിലായിട്ട് ഹോളുകളും വെച്ച് വരുന്നുണ്ട്. അപ്പം ഹോളിലോട്ട് ലോക്ക്, ഒരു ബോൾ ലോക്ക് പോലാണ്. അങ്ങനെ വീട് മാക്സിമം സ്ട്രോങ് ആക്കാൻ സാധിക്കുന്നതാണ്. 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് നിർമ്മിക്കുമ്പോൾ ഏകദേശം 1,50,000 രൂപയുടെ കട്ട നമുക്ക് ആവശ്യമുണ്ട്. സാധാരണ വീട് നിർമ്മിക്കുമ്പോൾ ആവശ്യമായ കട്ട എന്ന് പറയുന്നത് 12 × 6 ഒരടി നീളം, 6 ഇഞ്ച് പൊക്കം, 6 ഇഞ്ച് വീതിയാണ്. ഇതിന് 50 രൂപയാണ് ഇപ്പോഴത്തെ റേറ്റ്. പുതിയ ബോൾ ലോക്കുകൾ 8 ഇഞ്ച് കനത്തിൽ ഇറങ്ങുന്നുണ്ട്. അതിന് 57 രൂപയും. ഒരടി നീളം, 5 ഇഞ്ച് പൊക്കം, 5 ഇഞ്ച് വീതിയുള്ള കട്ടയുണ്ട്. അതാണ് നമ്മൾ സാധാരണ ബഡ്ജറ്റ് വീടുകൾക്ക് ഉപയോഗിക്കുന്നത്. 47 രൂപയാണ് അതിന് വില. 1000 സ്ക്വയർ ഫീറ്റുള്ള വീടിന് 2500 കട്ട നമുക്ക് ആവശ്യമാണ്. ഇൻ്റർലോക്ക് കട്ടകളാണെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റിന് 3000 കട്ടകളോളം വേണ്ടിവരും. ഇൻ്റർലോക്ക് കട്ടകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് സിമെൻറ്റ്, മണൽ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഏറ്റവും അടിയിൽ ഫൗണ്ടേഷൻ്റെ മുകളിൽ ഒരു ലെയർ കട്ടയ്ക്കും അതുപോലെ ലിൻഡിലിന് മുകളിൽ ഒരു ലെയർ കട്ടയ്ക്കും മാത്രമാണ് നമുക്ക് സിമെൻറ്റ്, മണൽ ആവശ്യം വരുന്നത്. ലേബർ ക്യാഷ് ഒരുപാട് ലാഭിക്കുവാനായിട്ട് സാധിക്കും. അതിനുപരിയായിട്ട് സിമെൻറ്റ്, മണൽ, ക്യൂറിങ് എന്നിവ മാക്സിമം ഒഴിവാക്കാനായിട്ടും സാധിക്കും. ഇത് നിർമ്മിക്കുമ്പോൾ മാക്സിമം അടിച്ചുറപ്പിച്ച് സ്ട്രോങ് ആക്കി വേണം നിർമ്മിക്കാനായിട്ട്. മാക്സിമം എക്സ്പീരിയൻസ് ആയിട്ടുള്ള വർക്കർമാരെ ഏൽപ്പിക്കുക. സാധാരണ ഒരു വീട് നിർമ്മിക്കുമ്പോൾ 3 മാസം ആവശ്യമാണെങ്കിൽ ഇൻ്റർലോക്ക് വെച്ചുള്ള നിർമ്മാണം 2 മാസം കൊണ്ട് നമുക്ക് നിർമ്മിച്ച് പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. പ്ലാസ്റ്ററിങ് മാക്സിമം ഒഴിവാക്കാം. ബോർഡറുകൾ മാത്രം നമുക്ക് പ്ലാസ്റ്റർ ചെയ്താൽ മതി. മാക്സിമം ഇൻ്റർലോക്ക് വെച്ച് നിർമ്മിക്കുന്ന വീടുകൾക്ക് ആളുകൾ ഇപ്പോൾ ചില ഇടങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇൻ്റർലോക്ക് കട്ട വെച്ച് നിർമ്മിച്ചിട്ട് അത് പ്ലാസ്റ്ററിങ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ ഇൻ്റർലോക്ക് വീടിൻ്റെ ഒരു സൗന്ദര്യം നമുക്ക് ഒരിക്കലും ലഭിക്കുകയില്ല. ഇൻ്റർലോക്ക് വെച്ചുള്ള നിർമ്മാണം മാക്സിമം ചൂട് നമുക്ക് വീട്ടിൽ നിന്നും അകറ്റുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇൻ്റർലോക്ക് വെച്ച് നിർമ്മിക്കുമ്പോൾ ഫൗണ്ടേഷന് മുകളിൽ ഒരു ലെയർ കട്ട വയ്ക്കുന്നുണ്ട്. ആ ഒരു ലെയർ കട്ടയ്ക്ക് സിമെൻറ്റ് ഉപയോഗിച്ച് വാട്ടർ ലെവലിൽ നിർമ്മിക്കുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള വളരെ സ്പീഡിൽ വളരെ കറക്റ്റായിട്ട് നിർമ്മിക്കുവാനായിട്ട് സാധിക്കും. 3 ലക്ഷം രൂപ അല്ലെങ്കിൽ 4 ലക്ഷം രൂപയോളം നമുക്ക് സാധാരണ വീടും ഇൻ്റർലോക്ക് വീടുകളും തമ്മിലുള്ള വ്യത്യാസത്തിൽ നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.